بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين، أما بعد. ഏറ്റവും ബഹുമാനമുള്ള പണ്ഡിതന്മാർ, മറ്റ് വിശിഷ്ട അതിഥികൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിൽ പഠിപ്പിച്ചു: നദറ അല്ലാഹു റഅൻ സമിഅ മഖാലതി ഫവഅഹ ഫഅദഹ കമാ സമിഅ എന്റെ വാക്കുകൾ കേൾക്കുകയും അത് ഹൃദ്യസ്ഥമാക്കുകയും നല്ലപോലെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തവർക്ക് അല്ലാഹു തആല ഈമാനികമായ പ്രകാശം നൽകുമാറാകട്ടെ എന്നാണ് അതിൻ്റെ ചുരുക്കസാരം. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു: നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ നിങ്ങളുടെ ശിഷ്യന്മാരിൽ പലരും ഒരുപക്ഷേ നിങ്ങളെക്കാൾ കൂടുതൽ അറിവുള്ളവരുണ്ടാകാം. ശിഷ്യന്മാർ ഗുരുനാഥന്മാരെക്കാൾ ഒരുപക്ഷേ അറിവുള്ളവർ ഉണ്ടാകാം. അതുകൊണ്ട് എല്ലാവരും പഠിച്ചത് പഠിപ്പിച്ചു കൊടുക്കുകയും ജനങ്ങളെ ഹിദായത്തിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുകയും വേണം എന്ന് അവിടുന്ന് പഠിപ്പിച്ചു. ഹജ്ജത്തുൽ വദാഇൽ ഒരു വലിയ പ്രഖ്യാപനം. ആദ്യമായി ചോദിച്ചു: അയ്യു യൗമിൽ ഹാദാ, ഇതേത് ദിവസമാണ്? അയ്യു ഷഹ്രിൻ ഹാദാ, ഇതേത് മാസമാണ്? അയ്യു അർദിൻ ഹാദിഹി, ഇതേത് ഭൂമിയാണ്? സഹാബത്ത് കരുതി എന്തോ പുതിയ പേര് അവിടുന്ന് പറയും എന്ന്. ഇല്ല, അവിടുന്ന് പറഞ്ഞു ഇത് അറഫയാണ്. ഇന്ന് ദുൽഹജ്ജ് മാസമാണ്, അറഫ ദിവസമാണ് പരിശുദ്ധമായ മക്കയോട് ബന്ധപ്പെട്ട സ്ഥലമാണ്. അങ്ങനെ സ്ഥലവും പേരും എല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം അവിടുന്ന് പറഞ്ഞത്: ഈ ലോകത്ത് ജനങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. എന്താണത്? നിങ്ങളുടെ അഭിമാനം, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ രക്തം, ഇത് മുഴുവനും നിങ്ങൾ പ്രത്യേകമായി സൂക്ഷിക്കണം. ഇന്ന ദിമാഅക്കും വ അംബാലക്കും വ അഅറാലക്കും ഹറാമുൻ അലൈക്കും. നിങ്ങളുടെ രക്തവും നിങ്ങളുടെ അഭിമാനവും നിങ്ങളുടെ സമ്പത്തും നിങ്ങൾ പ്രത്യേകമായി സൂക്ഷിക്കണം. കഹുർമത്തി യൗമിക്കും ഹാദാ ഫീ ഷഹ്രിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ. ഈ പരിശുദ്ധമായ മക്കയിൽ, പരിശുദ്ധമായ അറഫ ഭൂമിയിൽ, അറഫ എന്ന ദിവസം എത്രമാത്രം പുണ്യമുണ്ടോ ആ പുണ്യ ദിവസത്തെ സൂക്ഷിക്കുന്നത് പോലെ മനുഷ്യരുടെ രക്തവും മനുഷ്യരുടെ സമ്പത്തും
മനുഷ്യരുടെ അഭിമാനവും സൂക്ഷിക്കണം. ഈ ഒരു പ്രഖ്യാപനം ആരെങ്കിലും അറിയുന്നുവെങ്കിൽ അവർ ഒരിക്കലും ഭീകരവാദിയാവുകയില്ല, അവരൊരിക്കലും തീവ്രവാദിയാവുകയില്ല. ഇത് വിശ്വസിക്കുന്നവരാണ് മുസ്ലിംകൾ. അതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായത്തിന്റെ മേൽ ഭീകരതയും തീവ്രതയും വെച്ചുകെട്ടാനും സാധ്യമല്ല. ഹജ്ജത്തുൽ വദാഇൽ 140,000 വരുന്ന സ്വഹാബികൾ അവരെ അഭിമുഖീകരിച്ചുകൊണ്ട് പറഞ്ഞ വാക്ക്, നിങ്ങൾ എല്ലാവരുടെയും ശരീരത്തിൽ വില കൽപ്പിക്കണം, അവരുടെ രക്തത്തിന് വില കൽപ്പിക്കണം, സമ്പത്തിന് വില കൽപ്പിക്കണം, അഭിമാനത്തിന് വില കൽപ്പിക്കണം. ആരുടെയും രക്തം ചിന്താൻ പാടില്ല, ആരുടെയും അഭിമാനം കേടുവരുത്താൻ പാടില്ല, ഒരാളുടെയും സമ്പത്ത് അനധികൃതമായി സമ്പാദിക്കാൻ കൈവശപ്പെടുത്താൻ പാടില്ല. ഈ മൂന്ന് പ്രഖ്യാപനം എന്തൊരു പ്രഖ്യാപനമാണ്! ഭീകരത എന്ന് പറഞ്ഞാൽ ആരുടെയെങ്കിലും മതിൽ പിടിച്ചെടുക്കലും ആരെയെങ്കിലും ആക്രമിക്കലും അതുപോലെ ചീത്ത പറയലും എല്ലാം ആണല്ലോ, അതൊന്നും പാടില്ല. ആരുടെയും അഭിമാനം നമ്മൾ കളയാൻ പാടില്ല. നമ്മുടെ ശത്രുക്കളാണെങ്കിൽ പോലും ശത്രുക്കൾ പറയുന്നത് പറയട്ടെ, നാം അവരെ സംബന്ധിച്ച് ഒന്നും പറയണ്ട. ഇതാണ് ശരീഅത്ത് പഠിപ്പിക്കുന്നത്. ശത്രുക്കൾ പറയുന്നത് നിർത്താൻ കഴിയില്ല, അത് ഏത് കാലവും ഉണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശത്രുക്കൾ ഉണ്ടായിട്ടില്ലേ, പിന്നെ ആർക്കാണ് ശത്രുക്കൾ ഇല്ലാതിരിക്കുക? 124,000 അമ്പിയാക്കൾക്ക് ശത്രുക്കൾ ഉണ്ടായിട്ടില്ലേ? ഉണ്ട്. മുസാ നബി അലൈഹിസ്സലാമിനെയും മറ്റും ജനങ്ങൾ പറഞ്ഞു കൂട്ടിയത് ചെയ്തു കൂട്ടിയതിന് കണക്കും കയ്യുമില്ല. അങ്ങനെ ശത്രുക്കളില്ലാത്ത ഒരു നബിയും ഒരു റസൂലും ഇവിടെ വന്നിട്ടില്ല. അതുകൊണ്ട് ഏത് കാലവും ശത്രുക്കൾ ഉണ്ടാവാം, പക്ഷെ നാം അത് പരിഗണിക്കാൻ പാടില്ല. ശത്രുക്കൾ ശത്രുക്കളുമായി നടക്കട്ടെ, നാം ശത്രുക്കൾക്ക് പോലും ഹിദായത്ത് കൊടുക്കാൻ അള്ളാഹുവിനോട് പറയുക. അള്ളാഹുവേ അവരൊക്കെ ഹിദായത്താക്കണം, അവരൊക്കെ നന്നാക്കണം എന്ന് പറയുകയാണ് വേണ്ടത്. ഒരിക്കലും ശത്രുതക്ക് എതിരെ ശത്രുത കാണിച്ചുകൊണ്ട് നടക്കാൻ പാടില്ല. ഇത് ഈ ഹജ്ജത്തുൽ വദാഇന്റെ പ്രഖ്യാപനമാണ്. ഈ പ്രഖ്യാപനം സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ എപ്പോഴും മനസ്സിലാക്കണം. നാം ആരുടെയും അഭിമാനം കളയാൻ പോകാൻ പാടില്ല, ആരുടെയും സമ്പത്ത് അനധികൃതമായി എടുക്കാൻ പാടില്ല, ഒരാളെയും പരിഹസിക്കാൻ പാടില്ല. അക്രമുന്നാസ് ഇലല്ലാഹി, മനുഷ്യന്മാരിൽ വെച്ച് അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്തത് അംഫഅഹും ലിന്നാസ്, മനുഷ്യർക്ക് ഗുണം ചെയ്തു കൊടുക്കുന്നവരാണ്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഗുണം ചെയ്തു കൊടുക്കുകയും സമാധാനത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഐക്യത്തിൻ്റെയും അന്തരീക്ഷം ഇവിടെ ഉണ്ടാകാൻ ശ്രമിക്കുക. അതേസമയത്ത് നമ്മുടെ വിശ്വാസത്തിൽ ഒരു കലർപ്പും വരുത്തിക്കൂടാ. വിദ്യാർത്ഥികാരൻ അവൻ്റെ പുത്തൻ പ്രസ്ഥാനവുമായി വരുമ്പോൾ നീ നിന്റെ വഴിക്ക് പോ എന്ന് പറയുകയല്ലാതെ അതിനെ സ്വീകരിക്കാൻ നമുക്ക് നിവൃത്തിയില്ല. അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ കാര്യമാണ്. വിശ്വാസത്തിൽ കലർത്താൻ വരുമ്പോൾ അവനെ സ്വാഗതം ചെയ്യാൻ നമുക്ക് നിർവാഹമില്ല. നമ്മുടെ വിശ്വാസം ശരിക്ക് കാത്ത് സൂക്ഷിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ സദുദ്ദേശങ്ങളും പൂർത്തിയാക്കി തരുമാറാകട്ടെ. ഈ രണ്ട് ഉപദേശം നിങ്ങളോട് ചെയ്തുകൊണ്ട് ഭീകരതയും തീവ്രതയും അന്യരോടെ അന്യരെ ആക്രമിക്കലും നമ്മിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ ജീവിതം ഏറ്റവും ശുദ്ധമാവണം.
ഏറ്റവും സൗഹൃദമാവണം എന്ന് നിങ്ങളോട് ഉപദേശിച്ചുകൊണ്ട് എല്ലാവരും നേരത്തെ പറഞ്ഞ ഉപദേശങ്ങളെല്ലാം ഇൽമു പഠിക്കാനും പഠിപ്പിക്കാനും ആവശ്യമായ മുഴുവൻ പ്രവർത്തനങ്ങളും ചെയ്യണമെന്ന് ഓർമ്മിപ്പിച്ച് ബർക്കത്തു സഖാഫത്തി സുന്നിയയുടെ 40th വാർഷിക സമ്മേളനം ജനുവരി 5, 6, 7 തീയതികളിൽ നടക്കുന്നു. നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുതു വർക്കത്ത് കാണാത്ത കുറച്ച് മനുഷ്യന്മാരുണ്ടാവും. ആരോ എന്തോ പറയുന്നത് കേട്ടിട്ട് അതിന് തുള്ളിക്കൊടുക്കും. എന്താണവിടെ എന്താണവിടെ ഉള്ളത്? അവിടെ വിദ്യാഭ്യാസം ഉണ്ടാക്കി കൊടുക്കലല്ലാതെ വേറെ ഒന്നുമില്ല. അറിവുണ്ടാക്കി കൊടുക്കുക, മത ഭൗതിക സാങ്കേതിക സമുന്നയ വിദ്യാഭ്യാസം, ടെക്നോളജിയും ഭൗതിക വിദ്യാഭ്യാസങ്ങൾ പലതും അതെല്ലാം ഉള്ളതോടുകൂടി മതപരവും ഇത് പഠിപ്പിക്കാനും പഠിക്കാനും സൗകര്യമാക്കി കൊടുക്കലും അധ്വാനിക്കലുമല്ലാതെ നമുക്ക് വേറെ യാതൊരു പണിയില്ല. ഒരു സ്ഥാപനം നടത്തി കൊണ്ടുപോകണമെങ്കിൽ ഉണ്ടാകുന്ന പ്രയാസം നമ്മുടെ അബ്ദുള്ള കുഞ്ഞു സാഹിബിനോട് ചോദിച്ചാൽ അറിയാം. അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ കോളേജും അദ്ദേഹത്തിൻ്റെ യൂണിവേഴ്സിറ്റിയും നടത്താൻ എത്ര അധ്വാനം ഉണ്ടാവും? ഉറക്കം വരൂല, ഉറങ്ങാൻ കഴിയൂല, എത്രയോ ദിവസം ഉറങ്ങാത്ത ഉണ്ടായിരിക്കാം. അപ്പോൾ അതുപോലെ തന്നെയാണ്, അതിനേക്കാൾ ഇരട്ടിയാണ് നമ്മളെ കാര്യം. നമുക്ക് സാമ്പത്തികവും കൂടി നോക്കണം. സാമ്പത്തികമായ വിഷമങ്ങൾ, ദാരിദ്ര്യങ്ങൾ ഇതെല്ലാം വരുമ്പം വളരെ ബുദ്ധിമുട്ടാണ്. അതൊക്കെ സഹിക്കുന്നത് ലോകത്ത് ജനങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയാണ്. അത് കേരളക്കാർക്ക് മാത്രമല്ല, കർണാടകക്കാർക്ക് മാത്രമല്ല, എല്ലാ നാട്ടുകാർക്കും. 1000-ൽ അധികം വിദ്യാർത്ഥികൾ കേരളത്തിൻ്റെ പുറത്തുള്ളവർ ഇപ്പോൾ മർക്കസിൽ പഠിക്കുന്നുണ്ട്. ബീഹാറിലും യു പിയിലും മധ്യപ്രദേശിലും എല്ലാമുള്ള ആളുകളുണ്ട്. കാശ്മീരിലുള്ളവരുണ്ട്. അങ്ങനെ എല്ലാ നാട്ടിലുമുള്ള ജനങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി സൗകര്യം ചെയ്തു കൊടുക്കൽ മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അള്ളാഹു സുബ്ഹാനഹു വതആല അത് വിജയിപ്പിച്ചു തരുമാറാകട്ടെ. നമ്മുടെ ഈ നാട്ടിലും സുന്നത്തീയമായ തന്നെ ആശയങ്ങളും ആദർശങ്ങളും നിലനിർത്താൻ ആവശ്യമായതൊക്കെ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുമ്മ അരിനൽ ഹഖ് ഹഖൻ വർസുഖ് ഇത്തിബാഅഹു വഅരിനൽ ബാത്തില ബാത്തില വർസുഖ് ഇജ്തിനാബഹു തൗഫീന മുസ്ലിമീന വഅൽഹഖ്ന ബിസ്വാലിഹീൻ. ബഹുമാനപ്പെട്ട താജുല്ലുലമ സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി ഉള്ള തങ്ങളവുകൾ അള്ളാഹു അവരുടെ ദർജനെ ഏറ്റി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു തആല അവരുടെ ഖബർ പ്രകാശിപ്പിക്കുമാറാകട്ടെ. അവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ എല്ലാ കാര്യങ്ങളും വിജയിപ്പിക്കട്ടെ. അതുപോലെ തമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ സയ്യിദന്മാരും എല്ലാവരുമുണ്ട്. അവർക്കെല്ലാം ഒന്ന് ബർക്കത്ത് ചെയ്യട്ടെ. ഒന്ന് രണ്ടാളുകൾ ഒരു സഖാഫി കിഡ്നി സംബന്ധമായ രോഗത്താൽ ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. വേറൊരാൾ അഡ്മിറ്റ് ചെയ്യലാണ്. അവർക്കെല്ലാം നീ ശിഫ കൊടുക്കണേ അല്ലാ, ശിഫ കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ സ്നേഹിതന്മാർ പലരും ആശുപത്രികളിലും വിഷമത്തിലും രോഗത്തിലുമായി കിടക്കുന്നവരുണ്ട്. അവർക്കെല്ലാം നീ ശിഫ കൊടുക്കണേ അല്ലാ. ക്യാൻസർ രോഗം, കിഡ്നി രോഗം, ഹാർട്ട് രോഗം തുടങ്ങിയ ഒരു രോഗവും ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ഞങ്ങൾക്ക് നീ സുഖം നൽകണേ അല്ലാ. അല്ലാഹുമ്മ ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم يوم الملكارن جيداي അറിയിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. സല്ലല്ലാഹു അലൈഹി വസല്ലം.